നമുക്കിന്ന് കരിമീനെ പൊള്ളിച്ചാലോ. അപ്പം വേണ്ട സാധനങ്ങൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒണിയൻ, ഗാർലിക്, ജിഞ്ചർ, ചില്ലി, ടൊമാറ്റോ, കറി ലീവ്സ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്ത് വെക്കുക. പിന്നെ വാഴയില, സ്വല്പം വെള്ളം ചേർത്ത് നമ്മുടെ മസാലക്കൂട്ട് നല്ല കുഴമ്പ് പരുവത്തിലാക്കുക. അതിനുശേഷം കരിമീനെ തിരിച്ചും മറിച്ചും കിടത്തി നല്ല ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ട് മാറിനേറ്റ് ചെയ്ത കരിമീൻ കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് അവിടെ റെസ്റ്റ് എടുക്കട്ടെ. അവനെ അങ്ങോട്ട് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഒനിയൻ, ഗാർലിക്, ജിഞ്ചർ, ചില്ലി, കറി ലീഫ് ഇവരെ എടുത്ത് ചോപ്പ് ചെയ്യാം. നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാൻ ചൂടായി. അതിലേക്ക് വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. അതിനുശേഷം കരിമീനെ കിടത്തുക. രണ്ട് പുറവും തിരിച്ചും മറിച്ച് വിട്ട് ലൈറ്റ് ഫ്ലെയിമിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഒൺലി ഷാലോ ഫ്രൈ, മൂപ്പിക്കരുത്. അതിനിടയ്ക്ക് വേറൊരു കാര്യം മറന്നുപോയല്ലോ, നമ്മുടെ ടൊമാറ്റോ. ടൊമാറ്റോ എടുത്തിട്ട് നല്ലതായിട്ട് ചോപ്പ് ചെയ്ത് വെക്കുക. നമ്മുടെ ചോപ്പിംഗ് പരിപാടി ഏതാണ്ട് കഴിഞ്ഞു. അപ്പോൾ എന്താ, മീൻ റെഡിയായി. മീനെ നമുക്ക് മാറ്റി വെക്കാം. മാറ്റിയിട്ട് അതേ എണ്ണയിൽ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് വഴട്ടാനിടുക. വഴണ്ട് ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ജെല്ലാവാനായിട്ട് അല്പം വെള്ളം ചേർത്ത് വറ്റിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ഗ്രേവി റെഡിയായി. അപ്പോൾ ഇനിയാണ് ആയുധം വെച്ചുള്ള കളി. വളരെ സൂക്ഷിച്ച് പൊട്ടാതെയും കരിയാതെയും ഇല വാട്ടിയെടുക്കുക. അപ്പോൾ വാഴയില റെഡി. അതിനുശേഷം അതിലേക്ക് നല്ല മെത്ത പോലെ നമ്മുടെ ഗ്രേവി അങ്ങോട്ട് വിരിക്കുക. അതിനുശേഷം തല തെക്കോട്ടായിട്ട് ദർശനം വെച്ച് നമ്മുടെ കരിമീനെ അതിലേക്ക് കിടത്തി മസാല കൊണ്ട് പൊതിയുക. കൂടുതൽ കളിച്ചാൽ വെട്ടി വാഴയിലെ പുതപ്പിച്ച് കിടത്തും, കേട്ടോ എന്ന് പറയത്തില്ലേ. ഇതാ ഇതാണ് സംഭവം. അപ്പോൾ നമ്മുടെ കരിമീനെ നല്ല നൈസായിട്ട് വാഴയിലയ്ക്കകത്ത് പൊതിഞ്ഞ് വാഴനാര് കൊണ്ട് കെട്ടി നല്ല ഭദ്രമാക്കി വെക്കുക. ഇനിയാണ് കളി. നിങ്ങൾക്കറിയാമല്ലോ ഞാനെപ്പോഴും ഈസി കുക്കിങ്ങേ ചെയ്യാറുള്ളൂ. പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മെനക്കേടാ സംഭവം. അപ്പം പാനിൽ സ്വല്പം എണ്ണ തൂക്കിയിട്ട് അതിലേക്ക് നമ്മുടെ മീനെ ഇറക്കി വെക്കുക. അതിന് ശേഷം നല്ല ഒരു അടപ്പ് വെച്ച് അതിനെ ഭദ്രമായി അടയ്ക്കുക. ഏതാണ്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതിനെ മറിച്ചിട്ടിട്ട് തിരിച്ച് മൂടി അടച്ചു വെക്കുക. ഒരു കാര്യം, നമ്മുടെ കുക്കിംഗ് എല്ലാം ലൈറ്റ് ഫ്ലെയിമിലാണ്. അപ്പം 10 മിനിറ്റ്സ് അങ്ങനെ 20 മിനിറ്റ്സിൻ്റെ രണ്ട് സൈഡും കുക്ക് ചെയ്യുന്ന ശേഷം ദാ നമ്മുടെ സംഭവം റെഡി. മച്ചാനെ കണ്ടില്ലേ, നല്ലതായിട്ട് മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ച് ആള് സ്റ്റാറായി. കഠിനാധ്വാനത്തിന് ബലമുണ്ടാവും എന്ന് പറയത്തില്ലേ, അതേപോലെ കുറച്ച് മെനക്കെട്ടു, പക്ഷെ സംഭവം പൊളി. ആള് കിടുക, നല്ല ജ്യൂസിയാണ്. ഒരിക്കലും മീൻ വറക്കുന്നതിൻ്റെ ടേസ്റ്റല്ല. അപ്പം സമയമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.